എല്ലാ കൂട്ടുകാർക്കും ഓൺലൈൻ പഠന സഹായിയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യുന്നത് സെക്കൻഡ് സ്റ്റാൻഡേർഡ് ഇംഗ്ലീഷ് വർക്ക്ഷീറ്റാണ്. വീഡിയോയിലേക്ക് നോക്കാം. കൂട്ടുകാരെല്ലാവരും ഇന്നത്തെ വിക്ടേഴ്സ് ചാനലിലെ ക്ലാസ് കണ്ടല്ലോ. ഇന്ന് നമ്മൾ പുതിയൊരു പാഠമാണ് പഠിച്ചത്. പാഠത്തിൻ്റെ പേരെന്തായിരുന്നു? ഫ്ലയിങ് കൈറ്റ്സ്, പറക്കുന്ന പട്ടങ്ങൾ. ഈ പാഠവുമായി ബന്ധപ്പെട്ട് നമുക്ക് മൂന്ന് വർക്ക്ഷീറ്റ് നൽകിയിട്ടുണ്ട്. ഏതൊക്കെയാണ്? ഗ്രോയിങ് സെൻറ്റൻസ് ഉണ്ടാക്കാനുണ്ട്, പിന്നെ നമ്മുടെ പാസേജ് വായിക്കുക, അതിനകത്ത് നിന്ന് കൈറ്റ് വേർഡ് ഇൻക്ലൂഡ് ആയിട്ടുള്ള സെൻറ്റൻസുകൾ മാർക്ക് ചെയ്യാനുണ്ട്. മൂന്നാമത്തെ വർക്ക്ഷീറ്റ് എന്ന് പറയുന്നത് കോൺവെർസേഷനാണ്, മിനുവും റിയാസും തമ്മിൽ നടത്തുന്ന. നമുക്ക് ഓരോന്നായി നോക്കാം. ആദ്യം നമുക്ക് പാഠഭാഗം ഒന്ന് വായിക്കാം. ഈ ചിത്രത്തിൽ നമുക്ക് എന്തൊക്കെ കാണാൻ സാധിക്കും? പട്ടം പറഞ്ഞിരിക്കുന്ന പിള്ളേരെ കാണാം, എന്നാൽ മിനു ഇതെല്ലാം കണ്ട് അവിടെ നിൽക്കുകയാണ്. വാട്ട് എ ബ്യൂട്ടിഫുൾ റെഡ് കൈറ്റ്, ഇറ്റ് ഈസ് ഫ്ലയിങ് സോ ഹൈ, മിനു സെഡ്. മിനു പറഞ്ഞു, അതിമനോഹരമായൊരു ചുവന്ന പട്ടം, അത് ഉയരത്തിൽ പറക്കുകയാണ്. ഇറ്റ്സ് മൈൻ, റിയാ സെഡ് പ്രൗഡ്ലി. ഇത് കേട്ടതും അത് എൻ്റേതാണെന്ന് ഒരു പ്രൗഡിയോടെ റിയാസ് ഉത്തരം പറഞ്ഞു. മിനു, ഡു യു വാണ്ട് ടു ഫ്ലൈ ദ കൈറ്റ്, റിയാസ് ആസ്ക്ഡ്. ഒപ്പം തന്നെ അവൻ ചോദിച്ചു, മിനു നിനക്ക് പട്ടം പറത്താൻ താല്പര്യമുണ്ടോ? മിനു ലൈക്ക് ടു ഫ്ലൈ ദി കൈറ്റ്. മിനുവിന് പട്ടം പറത്താൻ ആഗ്രഹമുണ്ടായിരുന്നു. ബട്ട് ഷീ സെഡ്, നോ ഇറ്റ്സ് ഓക്കെ, ഐ വിൽ സിറ്റ് ആൻഡ് വാച്ച്. പക്ഷേ അവൾ പറഞ്ഞു, വേണ്ട എന്ന്, ഞാനിവിടെ ഇരുന്നു കൊണ്ട് നിങ്ങൾ പട്ടം പറത്തുനിന്ന് കണ്ടോളാമെന്നും റിയാസിനോട് പറഞ്ഞു. കൈറ്റ്സ് ഓഫ് ഡിഫറെൻറ്റ് കളേഴ്സ് ഫ്ലൂ അപ്പ് ഇൻ ദി സ്കൈ. പല വർണ്ണങ്ങളിലുള്ള പട്ടങ്ങൾ മാനത്തിങ്ങനെ പറന്ന് കളിച്ചു. ചിൽഡ്രൻ ഷൗട്ടഡ് വിത്ത് ജോയ്. ഇത് കണ്ട് കുട്ടികൾ ആഹ്ലാദത്തോടെ ഉറക്കെ ആക്രോശിക്കാൻ തുടങ്ങി. വൺ ഡേ ഐ വിൽ ഓൾസോ ഫ്ലൈ മൈ കൈറ്റ്, മിനു സെഡ് ടു ഹെർസെൽഫ്. ഒരു ദിവസം ഞാൻ എൻ്റെ സ്വന്തം പട്ടം കൊണ്ടുവന്ന് ഇവിടെ പറപ്പിക്കും, മിനു അവളോട് തന്നെ അവളുടെ മനസ്സിൽ പറഞ്ഞു. ഇത്രയുമാണ് നമുക്ക് ഒന്നാം പാസയിൽ നിന്ന് കാണാൻ കഴിയുന്ന സാധനങ്ങൾ. ഇനി അടുത്തത് കൈറ്റ് ചേർത്ത് വരുന്ന സെൻറ്റൻസുകൾ നമുക്ക് മാർക്ക് ചെയ്യാം. ഒന്നാമത്തെ ഏതാണ്? വാട്ട് എ ബ്യൂട്ടിഫുൾ റെഡ് കൈറ്റ്. അതിൻ്റെ കൂടെ ഏതൊക്കെയാണ്? മിനു, ഡു യു വാണ്ട് ടു ഫ്ലൈ ദി കൈറ്റ്. അടുത്തത് മിനു ലൈക്ക് ടു ഫ്ലൈ ദി കൈറ്റ്. അത് കഴിഞ്ഞ് കൈറ്റ് ഓഫ് ഡിഫറെൻറ്റ് കളേഴ്സ് ഫ്ലൂ അപ്പ് ഇൻ ദി സ്കൈ. ലാസ്റ്റ് എന്ന് പറയുമ്പം വൺ ഡേ ഐ വിൽ ഓൾസോ ഫ്ലൈ മൈ കൈറ്റ്. ഇതുപോലെ കൈറ്റ് ചേർത്തുള്ള സെൻറ്റൻസുകൾ മാർക്ക് ചെയ്ത് നോട്ട്ബുക്കിലോട്ട് കൂട്ടുകാർ എഴുതി വയ്ക്കുക. നെക്സ്റ്റ് വർക്ക്ഷീറ്റ് എന്ന് പറയുന്നത് എന്താണ്? മെയ്ക്ക് ഗ്രോയിങ് സെൻറ്റൻസ്. ഇവിടുത്തെ സെൻറ്റൻസ് നോക്കിയേ, എ കൈറ്റ്, എ റെഡ് കൈറ്റ്, എ ബ്യൂട്ടിഫുൾ റെഡ് കൈറ്റ്. ഇവിടെ നമുക്ക് കൈറ്റിന് പട്ടത്തിന് പല നിറങ്ങൾ ചേർത്തൊന്ന് നോക്കാം. അടുത്ത എങ്ങനെ എഴുതാം? എ കൈറ്റ്, എ യെല്ലോ കൈറ്റ്, എ ബ്യൂട്ടിഫുൾ യെല്ലോ കൈറ്റ്. ഇനിയും ബ്ലൂവും ഗ്രീനും ഉണ്ട് കളേഴ്സ്. അത് ചേർത്ത് എങ്ങനെയാണ്? എ കൈറ്റ്, എ ബ്ലൂ കൈറ്റ്, എ ബ്യൂട്ടിഫുൾ ബ്ലൂ കൈറ്റ്. അത് കഴിഞ്ഞ് എ കൈറ്റ്, എ ഗ്രീൻ കൈറ്റ്, എ ബ്യൂട്ടിഫുൾ ഗ്രീൻ കൈറ്റ്. ഇതുപോലെ കൂട്ടുകാർക്ക് ഇഷ്ടമുള്ള നിറങ്ങൾ ചേർത്ത് ഈ ഗ്രോയിങ് സെൻറ്റൻസുകൾ നിർമ്മിക്കാവുന്നതാണ്. എന്നിട്ട് ടീച്ചറിന് അയച്ചു കൊടുത്ത് ആക്ടിവിറ്റി പൂർത്തിയാക്കുക. വർക്ക്ഷീറ്റ് നമ്പർ 3 എന്ന് പറയുന്നത് കംപ്ലീറ്റ് ദി കോൺവെർസേഷനാണ്. മിനുവും റിയാസും തമ്മിൽ നടത്തിയ ആ സംഭാഷണം നമുക്കൊന്ന് എഴുതാം. മിനു ആദ്യം എന്തുവാണ് പറഞ്ഞത്? വാട്ട് എ ബ്യൂട്ടിഫുൾ റെഡ് കൈറ്റ്, മനോഹരമായ ചുവന്ന വട്ടം. അപ്പോൾ റിയാസ് എന്ന് പറഞ്ഞു, ഇറ്റ്സ് മൈൻ, അതെൻ്റേതാണ്. മിനു, ഡു യു വാണ്ട് ടു ഫ്ലൈ ദ കൈറ്റ്. അത് കഴിഞ്ഞ് അവൻ ചോദിച്ചു, മിനു നിനക്ക് ഈ പട്ടം പറത്താൻ താല്പര്യമുണ്ടോ എന്ന്. അന്നേരം മിനു എന്താണ് ഉത്തരം പറഞ്ഞത്? നോ ഇറ്റ്സ് ഓക്കെ, ഐ വിൽ സിറ്റ് ആൻഡ് വാച്ച്. ഇല്ല, ഞാനിവിടെ ഇരുന്ന് ഇത് കണ്ടോളാം. അത് കഴിഞ്ഞ് അവളോട് തന്നെ എന്തോ പറഞ്ഞു, വൺ ഡേ ഐ വിൽ ഓൾസോ ഫ്ലൈ മൈ കൈറ്റ്. മിനു തനിയെ ഉണ്ടാക്കുന്ന പട്ടം കൊണ്ട് വന്ന് അവിടെ ഇരുന്ന് പറത്തു വന്ന് അവളോട് തന്നെ പറഞ്ഞു. ഇത്രയുമാണ് കോൺവെർസേഷൻ. കൂട്ടുകാർ കംപ്ലീറ്റ് ചെയ്ത് ആക്ടിവിറ്റികളും വർക്ക്ഷീറ്റുകളും പൂർത്തിയാക്കി ടീച്ചറിന് അയച്ചു കൊടുക്കുക. ഇന്നത്തെ വർക്ക്ഷീറ്റ് ഇവിടെ കഴിയുന്നു. എല്ലാ കൂട്ടുകാർക്കും നന്ദി. ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ആൻഡ് ഡു സപ്പോർട്ട്.